ചെറിയ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലോ ഒന്ന് എത്ര മീൻ കിട്ടുന്ന വിചാരിച്ച് ഒരു മീൻ പോലും പ്രതീക്ഷിക്കാണ്ട് ഇറങ്ങി വന്ന ആൾക്കാരാ. മീൻ കിട്ടുമെന്നറിയെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പിൽ വരുമായിരുന്നു കേട്ടോ. ആകെ മൊത്തം 15 മീൻ അടിച്ച് അതിൽ 11 നമുക്ക് കിട്ടി. 4 പിന്നെ പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു 3-4-5 സ്റ്റിക്കും കൂടെ അവിടെ ഉണ്ട്. പോകുന്നതിന് മുന്നേ മിക്കവാറും ഒരു 4 കൂടെ അടിക്കും അല്ലേ. ഹായ് ഹലോ ഫ്രണ്ട്സ്, ക്രാഫ്റ്റി വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം കാരാപ്പുഴ ഡാമിൻ്റെ ഫോറസ്റ്റ് ഏരിയയിൽ പെടുന്ന ഒരു സൈഡിൽ വന്നതാണ്. എന്താ പരിപാടി കയറി അടിപൊളിയായിട്ടൊന്ന് ചൂണ്ടിടാനുള്ള പരിപാടിയാണ്. ആശാൻ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മീൻ കിട്ടും എന്ന് വിചാരിക്കുക. എന്ന് കിട്ടുകയാണെങ്കിൽ എന്ത് മീനാണ് കിട്ടുക എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. മീൻ കിട്ടിയാലും ഇല്ലെങ്കിൽ ഇവിടെ വന്ന് മുതലായി. അടിപൊളി ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നൈസ് ക്ലൈമറ്റാണ്. ഇങ്ങോട്ട് വരുന്ന റൂട്ടായിരുന്നു അടിപൊളി. കയ്യിൽ നിറച്ച് നമ്മുടെ സാധനങ്ങൾ, ബാഗ്, ചാക്കുണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്. കംപ്ലീറ്റ് കയ്യിൽ നിറയെ സാധനങ്ങളായതുകൊണ്ട് ആ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അടിപൊളി റൂട്ടിൽ കൂടെ വരുന്നത് അല്ലേ. ചളിയും കണ്ട് ചെറി പാൻറ്റൊന്ന് കാണിച്ചെടുത്ത് നല്ല അടിപൊളി ചളി കൂടെ ഒക്കെ കുളിച്ച് മറിഞ്ഞ് വരും കേട്ടോ. എന്തായാലും ചൂണ്ടട്ടൊക്കെ നമ്മളെ പരിപാടി സെറ്റാക്കട്ടെ. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുള്ള പോലെ തന്നെ നമ്മളടുത്ത് 5 സ്റ്റിക്കാണുള്ളത്. ഇപ്പോൾ ഫസ്റ്റത്തെ സ്റ്റിക്ക് ഇതാ പോയി. നമ്മുടെ തൊട്ട് മുമ്പത്തെ ഫിഷിംഗ് വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് കാണിട്ടോ. ഇതാണ് നമ്മുടെ ഫിഷർമാൻ ജെറി. എന്തെങ്കിലുമൊക്കെ പറ. സെറ്റാണ് കേട്ടോ. എത്ര മണിക്ക് എന്നെ വന്ന് വിളിച്ചേ? 4:45 പോയി വിളിച്ചതാണ്. ഞാൻ ജെറിൻ്റെ തറവാട്ടിലാട്ടോ താമസിച്ച്. അവിടെ ആരും നിലവിൽ സ്റ്റേ ഇല്ല. അപ്പോൾ അവിടെ താമസിച്ച് അവിടെ വന്ന് പിക്ക് ചെയ്ത് രാത്രി വീട്ടിൽ കൊണ്ടുപോയി നല്ല ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ തന്ന് തറവാട്ടിൽ കൊണ്ടുപോയി വിട്ടതാണ്. നല്ല അടിപൊളി ഉറക്കമൊക്കെ ഇറങ്ങി. കറക്റ്റ് ടൈമിന് ആശാൻ വന്ന് കിട്ടുമോ. 4:45 കറക്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്നത്. സൈഡിൽ നിന്ന് അടുത്ത മരുന്ന് സെറ്റാക്കുന്ന നേരം മണി ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്. കുടിയുണ്ടോ? കുടിയുണ്ട്, സാധനം ഉണ്ടല്ലേ. ഹായ്, റോഗിൻ്റെ ചെറുതില്ലേ, നമുക്ക് അന്ന് കിട്ടിയതിൻ്റെ ചെറിയ സാധനമല്ലേ. അടിപൊളി. ഇന്ന് ഫുള്ള് നൈസാട്ടോ. സാധനം കാണിച്ചു തരാം. ഒരു 1 kg ഉണ്ടാവില്ലേ ഇത്? 1 കിലോ ഒക്കെ ഉണ്ടാവും അല്ലേ. വൺ മോർ ഗായ് ജോയിൻ വിത്ത് അസ് അല്ലേ. പേര് പറഞ്ഞാലേ. ഹായ്, എൻ്റെ പേര് ഷിയാബ്. രാവിലെ 4 മണിക്ക് വരാമെന്ന് പറഞ്ഞു പോയ ആളാണ്. ഇപ്പം അങ്ങനെ എണീറ്റ് വന്നിട്ടുണ്ട്. സമയത്തായി 7 മണി. നേരെ വയ്യാലെന്താ ചായക്ക് കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കവറിൽ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കൊണ്ടുവന്നത്? പത്തിരി. അടിപൊളി. ഇപ്പോൾ സമയം ഒരു 7:30 ചെറിയ. വി ആർ ഗോയിങ് ടു ഹാവ് എ കപ്പ് ഓഫ് ടീ. നല്ല അടിപൊളി പത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. നൈസ് പത്തിരി കേട്ടോ. പകുതി കഴിച്ച് അടിപൊളി. ജെറി നേരത്തെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അന്ന് സിദ്ദീഖിനെ കൊണ്ട് പാട്ട് പാടിച്ചിട്ട് നമ്മളും പാടുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പാടിയാലോ? ചെറുതായിട്ടൊന്ന് പാടിയാലോ? നമ്മൾ രാവിലെ തന്നെ ആയ പാട്ട് വെച്ചാൽ നമുക്കൊന്ന് കുളിക്കാൻ പോകല്ലേ. കട്ടൻ ചായ കേട്ടോ. ജെറിയുടെ പൊക്കലൊക്കെ കാണാൻ വേറെ വിചാരിക്കണ്ട. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വെലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. അടുത്ത മണി അടിച്ചിട്ടുണ്ട്. സാധനം കിട്ടുമെന്ന് വിചാരിക്കാം അല്ലേ. ഹെവി സാധനം കേട്ടോ. ഹെവിയാണ്. കാറ്റ് വലിച്ചോ. ഞാൻ ഇറങ്ങും. ഇറങ്ങേണ്ടി വരും. വലിച്ചോ പരമാവധി. അവിടെ നിന്നാണ് വരുന്നത്. നീറ്റ് വലിച്ചോ. ജെറി ഭീകരനാണോ? ഭീകരനാണ്. ഇത് കൊടും ഭീകരനാ. നല്ല വലി വലിക്കുന്നുണ്ട്. ലോക്ക് നല്ല ലോക്കാ. ഒരു 3 ഉക്ക് കയറിയില്ല. ചണ്ടിയാണോ പോകുന്നത്? അല്ലടാ, ചണ്ടിമലായതുകൊണ്ട് കുടുങ്ങൂല. പതുക്കെ പോരും. സാധനണ്ട് വരുന്നാണില്ലേ. പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. പോയോന്നൊരു സംശയമുണ്ട്.
അതിലില്ല. ഇല്ലല്ലോ, ഇതിലില്ലാന്നോ? ഉണ്ടോ? മൊത്തമായി വലിച്ചിട്ടോളി വലിച്ചിട്ട് ഇല്ലാന്ന് വിചാരിച്ചിട്ടോ. ഇത് കുടുങ്ങിയതുകൊണ്ടല്ലേ കുറച്ച് വെയിറ്റ് ഫീൽ ചെയ്ത്. എന്തായാലും സാധനം ഉണ്ട്, നിരാശരായില്ലല്ലോ. അതല്ലേ പറഞ്ഞു ഹുക്കപ്പ് നല്ല ഹുക്കപ്പാണ്. ചളി അരിച്ചില്ലേ? ചെറുതാണ്, പക്ഷെ നമ്മൾ വിചാരിച്ച മതിയായില്ല. അത് പായലിൽ കുടുങ്ങിയിട്ടേ ഭയങ്കര വെയിറ്റ് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര ഹെവി സാധനമാണ് അടിച്ചത്. ചെറുക്കന കൂളായി കേട്ടോ. ഇത് പെടയുന്നതിൻ്റെ മുന്നേ സഞ്ചി ഇട്ടാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാനും സാധനമായിട്ട് കയറ്റില്ല. വെള്ളച്ചന്ദനം കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു കേട്ടോ. ഇതാണ് വെള്ളച്ചന്ദനം. എൻ്റെ ഇലകൾ അത്ര ക്ലിയർ ആയിട്ട് ഇങ്ങോട്ട് കിട്ടൂല. അതാ സംഭവം. ഇതിൻ്റെ പുറകിലേക്ക് കംപ്ലീറ്റ് വെള്ളച്ചന്ദനം കേട്ടോ. ആ പുറകിൽ കാണുന്ന നല്ല ഹൈറ്റിൽ കാണുന്ന മരങ്ങളൊക്കെ വെള്ളച്ചന്ദനാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പൊന്ന് ചാടിപ്പോയിട്ടോ. വലുതൊന്ന് കിട്ടിയത് ചാടിപ്പോയി. അതിൻ്റെ ശേഷം അടുത്ത ആളെ കിട്ടി. ഫുള്ള് രോഗം തന്നെയല്ലേ കിട്ടുന്നത്. ഇതുവരെ കിട്ടിയൊക്കെ ഏകദേശം ഒരേ സൈസാല്ലേ? ഒരേ റേഞ്ചാടാ. 3 ആൾക്കാരെ കിട്ടിട്ടോ. ലാസ്റ്റ് കിട്ടിയ കുറച്ച് വലുപ്പതി കണ്ടല്ലേ. അടുത്തത് അടിച്ചു ഗൈസ്. ചെറുതാ അങ്ങനെ തന്നെ വലിച്ചു കയറ്റി. ഓക്കെ, 1 കിലോ ഉണ്ടാവും. അവിടെ അൺഎക്സ്പെക്റ്റഡ്. റോഹു ഇതുവരെ വന്ന സാധനം തന്നെ അല്ലേ. വൺ മോർ ഗായ്. ചെറുതായാലും വലുതായാലും സാധനം കിട്ടിയല്ലോ. നേരത്തെ വലുതൊന്നും മിസ്സായല്ലോ. അടിച്ചിട്ടുണ്ട്. ആ തടത്തിലാണ്. അങ്ങോട്ട് പോയല്ലേ? ആറാമത്തല്ലേ? ഏകദേശം ഒരേ സൈസിലല്ലേ ഇന്ന് കിട്ടിയ മൊത്തം. താടി നരച്ചു തലയു നരച്ചു ആശ നശിച്ചില്ലെൻ്റെയപ്പമാമോ 10-16 പേരക്കുട്ടിയോള് മുത്തപ്പനായില്ലെൻ്റെയപ്പമാമോ വെറ്റിലടക്കെ ഇടിച്ച് മുറിക്കണ അയ്യപ്പമാമൻ എന്തിനെ പുത്തൻ പെണ്ണ്. ഇത് പഠിക്കണ്ടല്ലോ. ആ വാ ചക്കര കയറി വാ. പിടി പോരുത്. ഇത് പിടിച്ച് ക്യാമറ മോഡ് കാണിച്ചേ. അതിവിദഗ്ധമായിട്ട് പിടിക്കുന്നുണ്ട്. ഒരെണ്ണം ചാടിപ്പോയത് ഓൾറെഡി. വലുത് ചാടിപ്പോയത് ശരിക്കൊരു കാഴ്ചയിൽ എത്ര കിലോ ഉണ്ടാവും? അതൊരു 3-4 കിലോ ഉണ്ടാവും. 3.5 കിലോ ഉണ്ടല്ലേ. വള്ളികളെല്ലാം കൂട്ടി കുഴച്ച് വെച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് കരമല എത്തുമ്പോഴേക്ക് വിട്ട് പോകുന്നുണ്ടല്ലേ. ഭാഗ്യം. ഇതെല്ലാം ഉണ്ടാവും ചെറിയ.
മണി അടിക്കുമ്പോൾക്ക് ഓടുക കേട്ടോ. സാധനം എന്താണെന്നറിയില്ല. ഏത് ഞാൻ കേട്ടില്ല കേട്ടോ. എന്നാലും ഒന്നും നിങ്ങളിങ്ങനെ കേട്ട് മറച്ചിലുണ്ടല്ലേ അത് പഠിക്കുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ. ഓ നോ, വലിയ മോശമില്ലാത്തൊരു സാധനം ഇവിടെ കരിമലെത്തുന്നുണ്ട്. നല്ല വലിച്ചിട്ടോളി. അടിപൊളി. കിട്ടിയാൽ ഏറ്റവും വലുതായിരിക്കും അല്ലേ? കാണിച്ചേ. നല്ല പഠിക്കലാണല്ലോ അല്ലേ? ഒന്നിങ്ങനെ വീതിയിൽ പിടിക്കോ, കിടത്തി പിടിക്കോ, കൊയ്ത്ത് കളിക്കുന്നില്ലേ? സാധനം ഉണ്ട്. മെല്ലെ കയറ്റിക്കോളി. നിങ്ങൾ കയറ്റൂലേ? കുറേ നേരം അടിച്ചിട്ട് ചെറുതന്നെ അല്ലേ? ഫുള്ള് മറ്റേ പായൽ കുടുങ്ങിയിട്ടുണ്ടല്ലേ? ഒന്നായിട്ട് പായലെടുക്കങ്ങ് പിടിച്ചാടി. പായൽ മാത്രമേ ഉള്ളൂ. ചെറുതുണ്ടല്ലേ? അടിപൊളി. ഒന്ന് വെളിച്ചത്തേക്ക് ഇറക്കിയേ. ഓ നല്ല പടച്ചിലാണല്ലോ. കട്ടായി പോന്നേ ആണല്ലേ? ഇത് എത്രാമത്താ? ഇത് 10ാമത്തെ മീനാ. 10 അടിച്ചില്ല എന്ന്. വൈകുന്നേരം ആകുമ്പോഴേക്ക് 20 അടിക്കും കേട്ടോ. എന്നാൽ സമയം എത്ര ഉച്ചയായിട്ടുള്ളൂ അല്ലേ? ചെറിയൊരു ക്യാറ്റ്നാപ്പ് ഇടാനുള്ള പരിപാടിയിലായിരുന്നു. ഒന്നും നടന്നില്ല. ഉറക്കമില്ല, ഭക്ഷണമൊന്നുമില്ല. 3 ചപ്പാത്തി അടിച്ച് അല്ലേ ചെറിയ? ഏതാ പോയോ എന്നൊരു സംശയം. ആണോ? അടിക്കുകയാണെങ്കിൽ 11ാമത്തെ അല്ലേ? ആ നല്ല സ്പീഡിൽ വരുന്നുണ്ടല്ലോ. ഓരോ പോയി ഉണ്ടാവും. എന്നാൽ പോയില്ലേ? ഓ സീൻ കൊണ്ടുവരാ. ചെറിയ ഓട്ടം കണ്ട് ഞാൻ വിചാരിച്ചു മൂപ്പര് വെള്ളത്തിലെങ്ങാൻ വീണെന്ന്. മറ്റേത് മിസ്സായി. ഇങ്ങോട്ട് തിരിഞ്ഞപ്പം ഇവിടുന്ന് ഒരു അടി വന്നിക്കുന്നത്. ഒന്ന് നടക്കോ? നോ നോ. 2 പോയില്ലേ? ചീറ്റി പോയില്ലേ? മീൻ പിടിച്ച് സൈഡായ മിസ്റ്റർ ഷിഹാബ്. ഇനി നമ്മൾ അടുത്ത എടുത്തോ. നെക്സ്റ്റ് സൺഡേ വിളിക്കണം കേട്ടോ. പണിക്ക് പോയിക്കോടോ. പറയാൻ പറ്റില്ലല്ലേ? ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോ പണി ഉണ്ടെങ്കിൽ പഠിക്കാൻ പോയി. ഞാൻ നൈസായിട്ട് അപ്പുറത്തൊന്ന് പോയി. ഒന്ന് കാണിച്ചേ. 11ാമത്തെ അല്ലേ? 11ാമത്തെ അടിച്ച്. യോ സെറ്റ്. ചെറിയ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലോ? ഒന്ന് എത്ര മീൻ കിട്ടുന്ന വിചാരിച്ച്? ഒരു മീൻ പോലും പ്രതീക്ഷിക്കാണ്ട് ഇറങ്ങി വന്ന ആൾക്കാരാ. മീൻ കിട്ടുമെന്ന് അറിയെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പിൽ വരുമായിരുന്നു കേട്ടോ. ആകെ മൊത്തം 15 മീൻ അടിച്ച്. അതിൽ 11 നമുക്ക് കിട്ടി. 4 പിന്നെ പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു 4-5 സ്റ്റിക്കും കൂടെ അവിടെ ഉണ്ട്. പോകുന്നതിന് മുന്നേ മിക്കവാറും ഒരു 4 കൂടെ അടിക്കും. അടിപൊളി. എന്നൊരു വെറൈറ്റി കിട്ടണമെന്ന് ഞാൻ എത്രയോ നേരമായിട്ടോ പറയുന്നത്. കാരണം കഴിഞ്ഞ ഇപ്രാവശ്യം ഒക്കെ 11 അല്ലേ ഓൾറെഡി നമ്മൾ കിട്ടിയ? 10 അല്ലേ? 10 വന്നോ? കിട്ടിയിടത്തോളം റോഹു ആണ്. ഇത് പിലോപ്പി ലാസ്റ്റത്തെ അടിച്ച്. അടിപൊളി. ഞാൻ എണ്ണി വന്ന് പിലോപ്പിന്റെ ഈ മുള്ള് ഭയങ്കര മുള്ളാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനെ കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൈയിട്ട് പിടിച്ചാണ്. വെറൈറ്റി ആയിട്ടോ. ഇതൊക്കെ ചൂണ്ടലിട്ട് പിടിക്കണേരം അതിൻ്റെ റങ്ക് വേറെ. അല്ലാണ്ട് നമ്മൾ കാണലും കിട്ടലും കഴിക്കലൊക്കെ ഉണ്ട്. എന്താ അറിയേ? നല്ല ഗിഫ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി സാധനം. എനിക്കും ഉണ്ടാവും ജിലേബി. എല്ലാ പ്രാവശ്യം ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോകും. എനിക്ക് വലിയ റോഗ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ മെല്ലെ കളമടിക്ക് പോവാൻ നിൽക്കുകയാണ്. ചെറിയ പോവല്ലേ? കിട്ടിയ കൊണ്ട് പോവല്ലേ? കൊണ്ട് പോവാണ്.